പുഴ ഒരു പാഠപുസ്തകമാണ്. ശാസ്ത്രത്തിൻ്റെ, സാമൂഹ്യശാസ്ത്രത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ ഒരു പാഠപുസ്തകം. ചാലിയാറും ഇരുവഴിഞ്ഞിപ്പുഴയും അതിരിട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെൻറ് മാപ്പിള യു പി സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പാഠപുസ്തകമാണ്. നിരവധി പാഠ്യപാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ ട്രെൻഡുകളെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഗവൺമെന്റ് മാപ്പിള യു പി സ്കൂളിലെ ഹരിത വിദ്യാലയത്തിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റ് മാപ്പിള യു പി സ്കൂളിന്റെ ആമുഖ ദൃശ്യങ്ങളിലേക്ക്. കോഴിക്കോട് ജില്ലയുടെ തെക്കു കിഴക്കേ അറ്റത്ത് ചാലിയാറും ഇരുവഴിഞ്ഞും അതിരുന്ന കൊടിയത്തൂരിൽ 1911 കൊടിയത്തൂർ ജി എം യു പി സ്കൂൾ സ്ഥാപിതമാകുന്നത്. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ എരിയുന്ന തീപ്പന്നമായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ അന്ത്യപ്രസംഗത്തിന് കാതോർത്ത കൊടിയത്തൂരിൽ സ്ഥാപിതമായ ബോർഡ് എലിമെന്ററി സ്കൂൾ 1981 അപ്ഗ്രേഡ് ചെയ്ത് ജി എം യു പി സ്കൂൾ ആയത്. ഇവിടെ പ്രീ പ്രൈമറി അടക്കം 16 ഡിവിഷനുകളിലായി 525 കുട്ടികൾ പഠിക്കുന്നുണ്ട്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഞങ്ങളുടെ വിദ്യാലയത്തിൽ 4 വർഷങ്ങളായി കുട്ടികൾ കൂടിക്കൂടി വരികയാണ്. അക്കാദമിക് രംഗത്തും സാമൂഹിക പങ്കാളിത്തത്തിലും പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സ്കൂളിന്റെ മികവ് മൂലമാണ് ഞങ്ങളുടെ സ്കൂളിൽ കുട്ടികളുടെ അംഗസംഖ്യ വർദ്ധിക്കുന്നത്. സാർ, നിങ്ങളുടെ സ്കൂൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സമൂഹ കൂട്ടായ്മ, അടിസ്ഥാന സൗകര്യങ്ങൾ, പഠനാനുബന്ധ പ്രവർത്തനം. ഇനി സ്കൂൾ പ്രതിനിധികളും ജൂറി അംഗങ്ങളുമായുള്ള ആശയവിനിമയമാണ്. ആദ്യമായി അഴ്വിജി സർ. ജി എം യു പി എസ് കൊടിയത്തൂർ ഭയങ്കര സൗകര്യങ്ങൾ അല്ലേ? നീരയുടെ ഭാഷ പറയാം, ഭയങ്കര സൗകര്യങ്ങളാണ് അല്ല. മുറി നിറയെ മാർബിൾ, എല്ലാ മുറിയിലുമാണോ അതോ ഒരു പ്രത്യേക ഭാഗത്താണോ ഈ മാർബിളൊക്കെ ഉള്ളത്? പുതുതായി ഉണ്ടാക്കിയ 6 ക്ലാസ് മുറികളിലെ 2 നില കെട്ടിടം, അത് ഫുള്ള് മുഴുവനായിട്ടും മാർബിൾ. അതെ, ഏതൊക്കെ ക്ലാസ്സാണ്? ഏറ്റവും താഴത്ത് 1-ാം ക്ലാസ്സാണോ അതോ? 1-ാം ക്ലാസ് ഉണ്ട്, 3-ാം ക്ലാസ് ഉണ്ട്. കുട്ടികളിങ്ങനെ നിങ്ങളെ നജാദ് നിങ്ങള് ആ മാർബിളിലൊക്കെ നിലത്ത് ഇരുന്ന് പഠിക്കാനൊക്കെ തോന്നൂലേ നജാദ്? അങ്ങനെ ഇരുന്നുള്ള എന്തെങ്കിലും പ്രവർത്തനം ഉണ്ടോ? നിലത്തിരുന്നു കൊണ്ടുള്ള പ്രവർത്തനങ്ങളുണ്ടോ? ഗ്രൂപ്പ് വർക്കുകളൊക്കെ ഞങ്ങള് നിലത്തിരുന്ന് ചെയ്യാറുണ്ട്. നിലത്തിരുന്ന് ചെയ്യും, അല്ലാത്ത വർക്കുകൾ ഡെസ്കിലിരുന്ന് ചെയ്യും. ഈ മാർബിളൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ വെക്കാനായിട്ട് വലിയ ഒരുപാട് ജോലിയുണ്ട് അല്ലേ? നിങ്ങൾ തന്നെയാണോ വൃത്തിയാക്കി വെക്കുന്നേ? ഓ, എന്നും 5 ഗ്രൂപ്പുകളുണ്ട് ക്ലാസ്സിൽ. ഓരോ ഗ്രൂപ്പും ഓരോ ദിവസം. എങ്ങനെയാ വൃത്തിയാക്കുന്നത്? ചൂല് കൊണ്ടാണോ അതോ തുടയ്ക്കാൻ? എല്ലാ ദിവസവും അടിച്ചു വരും. ആഴ്ചയിലൊരു ദിവസം തുടക്കാറുണ്ട്. തുടയ്ക്കാറുണ്ട് അല്ലേ, കൊള്ളാം. ഫാനിലുള്ള പ്രയോഗം എനിക്ക് ഇഷ്ടമായി. ഫാനിലിങ്ങനെ 7 നിറങ്ങളൊക്കെ വെച്ചിട്ട് ഫാൻ കറങ്ങുമ്പോൾ, പക്ഷെ അത് കറങ്ങുമ്പോൾ അതിനകത്ത് വെള്ളനിറം വരുന്നില്ലല്ലോ, അതെന്താ? നയിം പറഞ്ഞ് അത് സ്പീഡ് കൂടിയാലേ വെള്ളനിറം വരുള്ളൂ അല്ലേ? സ്പീഡ് കൂടിയാലേ വെള്ളനിറം വരും. അതെന്താ സ്പീഡ് കൂടിയ വെള്ളം അല്ലെങ്കിൽ വെള്ളനിറം വരാത്തത്? അത് വരാൻ 7 നിറം ഉണ്ട് അതിനകത്ത് അല്ലേ? അതെന്താ സ്പീഡിന്റെ രഹസ്യം? എന്താ എന്തിനാ സ്പീഡ് കറങ്ങുന്നത്? പതുക്കെ കറങ്ങിയാലും 7 നിറം ഇല്ലേ? എന്താണ് ആയിഷ തമാന, എന്താണ് സ്പീഡ് കറങ്ങണം എന്ന് പറയുന്നത്? അത് എത്ര സ്പീഡ് കറങ്ങണം? ഒരു നിശ്ചിത അളവരെ. ആ നിശ്ചിതം എന്താ നിശ്ചിതത്തിന്റെ പ്രാധാന്യം? കൂടുതൽ സ്പീഡ് കറങ്ങിയാൽ വെള്ളമായി വരും. അത് കണ്ടു, അതാണ് നിരീക്ഷണം. അത് കഴിഞ്ഞ് പിന്നെ അതിൽ സ്വല്പം തിയറി വരണമല്ലോ, അപ്പോഴാണല്ലോ അതൊരു പഠനമാകുന്നത് അല്ലേ? അതെന്താണെന്നറിയോ? ആലോചിക്കണം കേട്ടോ. ആകാശവിസ്മയം വേറൊരു പ്രവർത്തനമാണ് ഇവിടെ അല്ലേ? സഫീദ, സഫീദ ആകാശവിസ്മയമൊക്കെ കണ്ടോ ടെലിസ്കോപ്പിലൂടെ നോക്കിയിട്ട്? എന്താ കണ്ടത്? വ്യാഴം, അതിന്റെ ഉപഗ്രഹങ്ങളും. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ കണ്ടോ? എപ്പോഴാ കണ്ടത്? രാത്രിയില്. രാത്രി? അപ്പൊ രാത്രിയില് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രത്യേകം ക്ലാസ് വയ്ക്കുമോ ടെലിസ്കോപ്പ് വെച്ചിട്ട്? ആണോ? വ്യാഴത്തിന്റെ എത്ര ഉപഗ്രഹം കണ്ടു? എത്ര എണ്ണം കണ്ടു? ഒരുപാടുണ്ടോ വ്യാഴത്തിന്? അതോ ഒരെണ്ണേ ഉള്ളൂ? നമുക്ക് ഭൂമിക്ക് എത്ര എണ്ണം ഉണ്ട്? ഒന്ന്. ഏതാ? ചന്ദ്രൻ. അതുപോലെ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളുടെ പേര് പോട്ടെ, എത്ര എണ്ണം ഉണ്ടെന്ന്? ഒരുപാടുണ്ടോ? അതോ ഒന്നോ രണ്ടോ ഉള്ളോ? മോളെ എത്ര എണ്ണം കണ്ടു? ഒരെണ്ണ കണ്ടു. ഒരെണ്ണം നന്നായിട്ട് കണ്ടു അല്ലേ? അത് മതി, ഒന്നാണെങ്കിൽ നന്നായിട്ട് കണ്ടല്ലോ. ഗലീലിയോ ആണ് ഈ ടെലിസ്കോപ്പിലൂടെ വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളൊക്കെ ആദ്യം കണ്ടത് അല്ലേ? എന്നിട്ട് അതിൽ നിന്ന് അദ്ദേഹം ഏത് നിഗമനത്തിലാണ് എത്തിയത് അറിയാമോ? അറിയാം, അത് സാരമില്ല പോട്ടെ. അതൊക്കെ വലിയ ക്ലാസ്സിലാകുമ്പോൾ അതൊക്കെ ചോദിച്ച് പഠിക്കണം കേട്ടോ. നിങ്ങളുടെ
സ്കൂൾ മാസിക ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ, ഷാമില, ഷാമില മാസികയ്ക്ക് വേണ്ടി എന്താ എഴുതിയത്? മാസികയിൽ കവിതകൾ എഴുതിയിട്ടുണ്ട്. കവിത എഴുതിയിട്ടുണ്ടോ? നമ്മളെ കവിത എഴുതി, ഒരു കവിതയൊന്നും പറയാം, പറയാമോ? പാടുകയോ പറയുകയോ? വയലിന്റെ വാക്കുകൾ എന്ന് പറഞ്ഞു. എന്താണ്? വയലിന്റെ വാക്കുകൾ. ആ കേക്കട്ടെ. ഇന്നലെ ആ സന്ധ്യ സമയത്തു ഞാനൊന്ന് വയലിന്റെ അരികിൽ പോയി, വയലു പറഞ്ഞൊരാ നോവുന്ന വാക്കുകൾ പുസ്തകത്താളിൽ കുറിച്ചു. രണ്ടുപേരും ഓർക്കുന്നു. ആ രണ്ടുപേരും കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചോദിക്കാനുള്ളത് ഷാമിലയോടാണ്. ഈ ഷാമില, നിങ്ങളുടെ ഈ പുഴ വളരെ പ്രസിദ്ധമാണല്ലോ. വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പശ്ചാത്തലത്തിൽ നല്ല ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പുഴയെക്കുറിച്ച് നമുക്ക് എന്താ അറിയാം? പുഴ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്കൂളിൻ്റെ അടുത്ത് കൂടെ ഒഴുകുന്ന ഏറ്റവും നല്ലൊരു പുഴയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ആ പുഴേനെ കുറിച്ചാണോ പറയേണ്ടത്? അതെ, അവിടെ ഒരു പുഴയല്ലേ ഉള്ളൂ? അതല്ല, വ്യക്തമായിട്ടില്ല. ഒരു പുഴയിൽ ഒരു പ്രാവശ്യം കുളിക്കാൻ പറ്റുമെന്ന് പറയാറുണ്ട്, അതെന്തുകൊണ്ടാന്ന് അറിയാവോ? പുഴനെ കുറിച്ച് എന്തും പറയാ. അതവിടെ കേട്ടെ, ഒരു പുഴയിൽ ഒരു പ്രാവശ്യം കുളിക്കാൻ പറ്റുമെന്ന് പറയാറുണ്ട്, അതെന്താ പറയുന്നത്? അങ്ങനെ കേട്ടിട്ടില്ല. ഇപ്പൊ കേട്ടില്ലേ? കാരണം ഒരു പ്രാവശ്യം കുളിച്ചാ വെള്ളം കൊഴി പോവില്ലേ, പിന്നെ അവിടെ കുളിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഈ കൊടിയത്തൂർ പുഴയുടെ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു ബോട്ടപകടത്തെ കുറിച്ചും, ഇല്ലേ, അവിടെ ആയിരുന്നില്ല പക്ഷേ അത്, ആ ബോട്ടപകടത്തെ കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മനോഹരമായ സ്നേഹബന്ധത്തെ കുറിച്ചുമൊക്കെ ഈ സമീപകാലത്ത് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഒരു ശ്രദ്ധേയമായ ഒരു ലേഖനം വന്നിരുന്നു. അത് വായിച്ച കുട്ടികളാരെങ്കിലും ഉണ്ടോ ഒന്ന് കൈവയ്ക്കേ? നിങ്ങളിങ്ങനെ അക്ഷര എന്താണ് ഒരുപാട് പ്രസിദ്ധീകരണങ്ങളൊക്കെ വരുത്തുന്നതാണ് ഇവിടെ വിഷ്വൽസിൽ കണ്ടല്ലോ. അത് കണ്ടിരുന്നു, വി പി മൊയ്തീൻ്റെ ഒരു വോട്ടാപകടത്തെ കുറിച്ചുള്ളത്. പക്ഷെ അത് വായിക്കാൻ ചാൻസ് കിട്ടിയില്ല. അവിടെ നിങ്ങളുടെ പ്രദേശത്ത് നടന്ന ഒരു പ്രധാന ഒരു സംഭവമല്ലേ അത്? അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ നിങ്ങൾ? അങ്ങനെ വന്നത് പ്രസിദ്ധരോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വായിക്കുമായിരുന്നു, പക്ഷെ അങ്ങനെ അറിഞ്ഞില്ല. അതുകൊണ്ട് ബി പി മൊയ്തീൻ്റെ പേര് പറഞ്ഞല്ലോ, ബി പി മൊയ്തീൻ്റെ പേരിൽ അവിടെയുള്ള ഒരു സ്ഥാപനത്തെ ചൊല്ലി ഇപ്പോഴും ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സ്ഥാപനത്തിന്റെ പേരെന്താണ്? ബി പി മൊയ്തീൻ സേവാ മന്ദർ. അത് നടത്തുന്നത് ആരാണ്? അവരുടെ പേരറിയാവോ? നടത്തുന്ന ആളെ പേരറിയില്ല. ശരി, ഇതൊക്കെ അറിയണം. ഷെറിൻ, മോനെ ഏഴാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്? അപ്പൊ എണ്ണ ഒക്കെ പഠിച്ചത് ഈ പടി കയറിയിട്ടാണോ? ഒന്നാം ക്ലാസ് മുതൽ ഈ സ്കൂളിലല്ലേ പഠിക്കുന്നത്? അല്ല, ആറില്. കഴിഞ്ഞ വർഷമാണ് വന്നത്. വന്നപ്പോ ഈ പടിയിൽ ഇതൊക്കെ എഴുതി വെച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഓ, എന്ത് പ്രയോജനം ഉണ്ടായി? ആറാം ക്ലാസ്സിൽ മട്ട കോണളവ് പഠിക്കാനുള്ള സഹായം ഞങ്ങൾക്ക് ഇത് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ പടി കയറുമ്പോഴോ? പടി കയറുമ്പോ ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ, പിന്നെ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടില്ലേ? പിന്നെ എന്താ എഴുതി വെച്ചിട്ടുള്ളത്? പിന്നെ വർഗങ്ങൾ. ആ വർഗങ്ങൾ, ആ വർഗങ്ങളൊക്കെ പഠിക്കാൻ സഹായം ഉണ്ടായോ? ഓ, ഏത് വർഗമാണ് അത് അതുവഴി പഠിച്ചത്? ഏത് സംഖ്യയുടെ വർഗമാണ്? ഒന്ന് മുതൽ പത്ത് വരെയുള്ള കൃത്യംഗങ്ങളാണേല്. അതെന്നാണ് അവിടെ മോൻ വരുന്ന സമയം മുതൽ ആ പടിയിൽ അങ്ങനെ ഉണ്ടോ? ഇല്ല, ഇക്കൊല്ലാണ് ഇത്. എന്താ? ഇക്കൊല്ലമാണ്. ഇക്കൊല്ലം എപ്പോഴാണ് അത് ചെയ്തത്? രണ്ടു മൂന്ന് മാസം ആയിട്ടുള്ളൂ. ബാല വന്നത്? നജാദ് പറയൂ. ഈ ബാല എന്നുള്ള ആ പദ്ധതി വന്നത് മുതല് തുടങ്ങിയതാണ്? ഈ വർഷം തുടങ്ങി കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് പ്രവർത്തനങ്ങൾ. ശരി, അപ്പോ ഓഗസ്റ്റിൽ തുടങ്ങിയ? ആ ഓഗസ്റ്റ് ലാസ്റ്റ് മുതലാണ് തുടങ്ങിയത്. ശരി, നിങ്ങളുടെ സ്കൂളില് പൊതുവേ മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലേ? എന്തൊക്കെയാണ് നിങ്ങളുടെ സ്കൂളിന്റെ പ്രത്യേകതകൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ? അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഒന്നാമത് തന്നെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ലൊരു ക്ലാസ് റൂം ആണ്. എല്ലാ ക്ലാസ്, സ്മാർട്ട് ക്ലാസ് ഇല്ല നിങ്ങൾക്ക്? സ്മാർട്ട് ക്ലാസ് ഉണ്ട്. ഉണ്ടോ? ഉണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം ഇല്ല? ഇല്ല. ഞങ്ങളുടെ ഇൻഫർമേഷൻ ഇന്ററാക്റ്റീവ് കോർണർ എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിത, കമ്പ്യൂട്ടർ ബേസ്ഡ് എഡ്യൂക്കേഷന് പറ്റിയ ഒരു റൂമുണ്ട്. ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമില്ല. ഞാൻ ഈ സ്കൂളിന്റെ വിഷ്വലൊക്കെ കണ്ടപ്പോ മറ്റ് പല സ്കൂളുകളെ അപേക്ഷിച്ച് ഒരുപാട് സൗകര്യങ്ങളുള്ളൊരു സ്കൂളാണ് നിങ്ങളുടേതെന്ന് തോന്നി. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ പട്ടികയിൽ മറ്റ് ചെറിയ സ്കൂളുകൾക്കുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കില്ല. ഉദാഹരണത്തിന് സ്മാർട്ട് ക്ലാസ് ഇല്ല, ഓപ്പൺ ക്ലാസ് ഇല്ല, ലൈബ്രറി ഹാളില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് 18 ക്ലാസ് റൂം കൃത്യമായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഓരോ ഈ വർഷം തന്നെ
കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികളുടെ കുറവുകൊണ്ട് വീണ്ടും ഒരു ഡിവിഷൻ ഉണ്ടാവും ഞങ്ങൾ നിർത്തിയൊക്കെ ചെയ്ത്. ഡിവിഷൻ ഉണ്ടായാലും ഞങ്ങൾക്ക് ഇരിക്കാൻ സൗകര്യമില്ല. ഉള്ള സൗകര്യങ്ങൾ മാക്സിമം ഇതുവരെ പരമാവധി ഉപയോഗപ്പെടുത്തി. ഇനി ഈ വർഷം ഒരു മൂന്ന് ക്ലാസ് റൂമും കൂടെ എസ് എസ് എ തരാമെന്ന് പറഞ്ഞ് എൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഗ്രാമച്ചൂട്ട് എന്ന സുവനീറിലെ നിർവിധിയുടെ നിമിഷങ്ങളെ അഭിനന്ദനങ്ങൾ എന്ന ലേഖനം വായിച്ചിട്ട് എനിക്ക് വളരെ നിർവൃതി തോന്നി. താങ്ക് യു. ഒരു സ്കൂളിൻ്റെ വിഷമസന്ധിയിൽ ഒരു പി ടി എ ഇത്രയും സജീവമായിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് അറിയുന്നത് വളരെ വളരെ സന്തോഷമാണ്. എനിക്ക് എനിക്കറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്കൂൾ ഇത് എഴുതി വന്നപ്പോൾ ഈ രണ്ട് കൊല്ലത്തിനിടയിൽ ഇത്രയും കാര്യങ്ങൾ പി ടി എക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഈ രണ്ട് കൊല്ലം വരെ പി ടി എന്തിനാണ് വെയിറ്റ് ചെയ്തത്? ഈ സ്കൂളിങ്ങനെ ഒരു വിഷമസന്ധിയിൽ എത്തിയിട്ട് അതിനു മുമ്പ് പി ടി എ ഇല്ലായിരുന്നോ? അത് പറയുകയാണെങ്കിൽ ഒരു ഒരു മിനിറ്റ് വേണ്ടി വരും. പറയട്ടെ, അര മിനിറ്റാക്കി പറയാം. ശരി, ഞാൻ ഈ പി ടി എ പ്രസിഡന്റായി എത്തുന്നത് ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. അതായത് പിന്നെ അവിടെ ഒരു 100 വർഷമായ ചീനി ഉണ്ടായിരുന്നു. ആ ചീനി മുറിച്ച് അവിടുത്തെ ഈ സ്കൂൾ തന്നവർ തന്നെ ചീനി മുറിച്ച് ഗ്രൗണ്ട് ഈ സ്കൂളൊക്കെ കയ്യേറി കയ്യേറിയാട് അതിനെ പിന്നെ മുമ്പിൽ നിൽക്കാനായിട്ടൊരാൾ ആയിട്ടാണ് ഞാൻ എത്തിപ്പെടുന്നത് സ്കൂളിലേക്ക്. പിന്നെ ആ ഗ്രൗണ്ട് കേസായി. എൻ്റെ പേരിൽ 9 കേസുണ്ട് ഇപ്പം ഈ ഗ്രൗണ്ടുമായി സംബന്ധം വെച്ചിട്ട്. ഏതായാലും ഗവൺമെൻറ് നല്ല മനസ്സുകൊണ്ട് ഗ്രൗണ്ട് എക്വയർ ചെയ്ത് ഈ 2 മാസത്തിനുള്ളിൽ ഇപ്പോൾ ഗവർണർ ഒപ്പിട്ടു. 2 മാസത്തിനുള്ളിൽ ഇപ്പോൾ ഗ്രൗണ്ട് സ്വന്തമായി കിട്ടും. പിന്നെ ക്ലാസ് റൂം ഇല്ലാത്തതുകൊണ്ട് എസ് എസ് എൻ്റെ 4 ക്ലാസ് റൂമും അതൊക്കെ വായിച്ചു, വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇത്ര ചോദിച്ചുള്ളൂ, ഈ ഈ പി ടി എ വന്നതിൽ പിന്നെയാണോ സ്കൂളിനൊരു പുരോഗമനം? ഇതിനു മുമ്പ് പി ടി എ ഇല്ലായിരുന്നോ അവിടെ? പി ടി എ ഉണ്ടായിരുന്നു എന്നാ ഇല്ലാന്നും പറയാം. അത് ശരി, അപ്പൊ ഇല്ലായിരുന്നു ഞാൻ അങ്ങ് തീരുമാനിച്ചോളാം. നിങ്ങൾ ഇത്രയും ഒരു സജീവമായ പി ടി എയുടെ ഇത്രയൊക്കെ പൈസ സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു അല്ലേ? ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു രഹസ്യം എന്താണ്? മറ്റു പി ടി എകൾക്ക് ഒരു ടിപ്പായിട്ട് കൊടുക്കാനായിട്ട്. അതിൻ്റെ രഹസ്യം പിന്നെ ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയോ മതമൊന്നുമില്ല, എല്ലാ മതക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും. അല്ല, അതിൻ്റെ ഒരു രഹസ്യം, അതിൻ്റെ ഒരു ട്രേഡ് സീക്രട്ട് എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും 2 വർഷത്തിനിടയിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, റസാക്കാണോ അതിൻ്റെ ഒരു രഹസ്യം, അതോ കൊടിയത്തൂറാണോ അതിൻ്റെ ഒരു രഹസ്യം? രണ്ടുമാണ്. ഈ പി ടി ഐയെ കുറിച്ചൊക്കെ പറഞ്ഞത് ഞങ്ങൾ ഗ്രീൻ കേരള എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്കൂളിൽ വരികയും എല്ലാം നിരീക്ഷണം ചെയ്തിട്ടുണ്ട്. ശ്രീ റസാഖ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ആ പഞ്ചായത്തും റസാഖ് എന്ന തീർച്ചയായിട്ടും പി ടി ഐ പ്രസിഡൻറ്റും കൂടി അവിടെ ചെയ്ത സേവനങ്ങൾ നേരിട്ട് കണ്ടാൽ പൂർണ്ണമായിട്ടും ബോധ്യപ്പെടും. വളരെ നല്ല കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രൗണ്ട് കിട്ടിയോ? ആ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് അന്ന് ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെയാണ് ഒരു 8 പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്നു ഇതിനു വേണ്ടിയിട്ട്. കോണിപ്പടി കൂടുതൽ ഇങ്ങനെ കുത്തനെയാക്കലോ അല്ലെങ്കിൽ കുറച്ച് പതിഞ്ഞ് പല അല്ലേ കോണിപ്പടി, പലതരം കോണിപ്പടികളില്ലേ? ചിലത് നല്ലാണ്ട് ബുദ്ധിമുട്ട് നമ്മൾ കയറാൻ, കല്ലുമുട്ടിലൊക്കെ വേദന എടുക്കും, ചില കുട്ടികൾക്ക് വേദന ഉണ്ടാവില്ല, ഞങ്ങൾക്ക് പ്രായമായവർക്കൊക്കെ ഉണ്ടാവും അല്ല. എന്നാലും പലതരം ഇല്ലേ, ചിലതിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടില്ലേ? അപ്പൊ അതിന് കോണുമായിട്ട് വല്ല ബന്ധമുണ്ടോ? എങ്ങനെയാ കുത്തനെല്ലാം ആവുമ്പോ കയറാൻ ഭയങ്കര പ്രയാസം ഉണ്ടാവും. അപ്പൊ കുത്തനെല്ലാം കോണ, അവിടെ ഒരു കോണിന്റെ അളവ് വരുന്നുണ്ട്. പിന്നെ ചെരിഞ്ഞ കോണാകുമ്പോ കയറാൻ ഭയങ്കര വേഗത്തിൽ സ്പീഡിൽ കയറാനും സുഖമായി കയറാനും കഴിയും. ആ ഒരു അത് ഉപയോഗിച്ചിട്ട് ഈ കോൺ അളക്കാൻ വല്ല ശ്രമം നടത്തിയിട്ടുണ്ടോ? കോണിപ്പടിക്ക് എത്ര കോണുണ്ടാവും അളക്കാൻ? പ്രൊട്രാക്ടർ വെക്കാൻ കഴിയില്ലല്ലോ അല്ലേ, കോണിപ്പടി കൊണ്ടിട്ട് പ്രൊട്രാക്ടർ അല്ലാതെ. അപ്പൊ ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് വല്ല ശ്രമം നടന്നിട്ടുണ്ടോ? നടത്തിയിട്ടുണ്ടോ? ഇല്ല ഇല്ല. ഒന്ന് ശ്രമിച്ചു നോക്കാലോ, ഇനി ആലോചിക്കോ എങ്ങനെയാന്ന് ആലോചിക്കോ. നന്നായിണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അല്ല, ഇനി ഗവൺമെന്റ് മാപ്ല യു പി സ്കൂളിന്റെ ഗ്രേഡ്സ് അറിയാനുള്ള സമയമാണ്. ഗവൺമെന്റ് മാപ്ല യു പി സ്കൂളിന് ജഡ്ജസ് നൽകിയിരിക്കുന്ന സ്കോർ 89.6 out of 100.